ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്ത് കേസിൽ ദുൽഖർ സൽമാനെതിരെ കൂടുതൽ അന്വേഷണത്തിനൊരുങ്ങി കസ്റ്റംസ്. ഇറക്കുമതി തീരുവ വെട്ടിച്ച് കടത്തിക്കൊണ്ടുവന്ന 4 വാഹനങ്ങൾ സിനിമാ താരം ഉപയോഗിക്കുന്നുവെന്നാണ് കസ്റ്റംസ് കണ്ടെത്തൽ. ദുൽഖറിന്റെ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മറ്റൊരാളുടെ പേരിലാണെന്നും കണ്ടെത്തി. പിടിച്ചെടുത്ത വാഹനങ്ങളുടെ എല്ലാ രേഖകളും കസ്റ്റംസിന് കൈമാറിയിട്ടുണ്ട് എന്ന് നടൻ അമിത് ചക്കാലക്കലും പറഞ്ഞു. വാഹനക്കടത്തിലെ ഭീകരവാദ ഫണ്ടിങ്ങിലും കള്ളപ്പണ ഇടപാടിലും പ്രാഥമിക വിവരശേഖരണം ആരംഭിച്ചിരിക്കുകയാണ് NIA-യും ED-യും. ഓപ്പറേഷൻ നുങ്കൂർ റെയ്ഡിൽ പിടിച്ചെടുത്തത് തന്റെ വാഹനമാണെന്ന് നടൻ അമിത് ചക്കാലക്കൽ പറഞ്ഞു. 5 വർഷം മുമ്പ് വാങ്ങിയതാണ് വാഹനം. കയ്യിലുള്ള രേഖകളെല്ലാം കസ്റ്റംസിന് കൈമാറിയിട്ടുണ്ട്. പിടിച്ചെടുത്ത മറ്റ് 6 വാഹനങ്ങൾ ഗ്യാരേജിൽ പണിക്കെത്തിച്ചതാണ്. നവംബറിലും തന്റെ വർക്ക്ഷോപ്പിൽ കസ്റ്റംസ് പരിശോധന നടന്നിരുന്നുവെന്നും അമിത് ചക്കാലക്കൽ പ്രതികരിച്ചു. ഇവർക്ക് ബേസിക്കലി അറിയേണ്ടത് ഈ വർഷങ്ങളിൽ വന്നേക്കുന്ന വിദേശത്ത് നിന്ന് ഭൂട്ടാനെന്ന് മറ്റേ ഈ കഴിഞ്ഞ 1-2 വർഷമായിട്ട് വന്നേക്കുന്ന വണ്ടികളിൽ പെടുന്നതാണോ എന്നുള്ളായിരുന്നു. ഇപ്പം ഞാൻ തന്നെ എൻ്റെ വണ്ടി 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ പഴയ ഒരു 10-15 വർഷങ്ങൾ മുമ്പ് ഓരോ കൈമാറ്റങ്ങൾ നടന്നതിൻ്റെയും സെയിൽ ഡീഡിൻ്റെ എല്ലാ ഫോട്ടോസും ഉൾപ്പെടെ ഒറിജിനൽസ് എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് അത് വെരിഫൈ ചെയ്യണം. എൻ്റെ വണ്ടിയുടെ വെരിഫൈ ചെയ്തിട്ട് ഞാൻ നുണ പറയുന്നതല്ല, ഇത് ജെനുവിൻ ആണെന്നുള്ളത് നമ്മൾ കൊടുക്കേണ്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ വണ്ടിയുടെ തന്നെ പഴയ നമ്പർ വെച്ച് ഓൺലൈനിൽ സെർച്ച് ചെയ്ത ഒരു 15 വർഷം മുമ്പ് ഒരാൾ ചെയ്ത വ്ലോഗ് ഉൾപ്പെടെ റൈറ്റപ്പ് ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. ഇതിനിടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത സംഭവത്തിൽ ദുൽഖറിനെതിരെ കൂടുതൽ അന്വേഷണം നടക്കും. ഇറക്കുമതി തീരുവ വെട്ടിച്ച് കടത്തിക്കൊണ്ടുവന്ന 4 വാഹനങ്ങൾ താരം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തിയത്. 2 വാഹനങ്ങളായിരുന്നു പിടിച്ചെടുത്തത്. മറ്റ് 2 വാഹനങ്ങൾ കൂടി ഹാജരാക്കാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. പരിവാഹൻ സൈറ്റിലും ക്രമക്കേടുകൾ നടന്നതായി സംശയമുണ്ട്. ഭീകരവാദ ഫണ്ടിങ്ങും കള്ളപ്പണ ഇടപാടും സംശയിക്കുന്നതിനാൽ NIA-യും ED-യും പ്രാഥമിക വിവരശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.